നമസ്കാരം. എൽഡിഎഫ് ഭരണത്തിൽ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നിലയും നിയമവാഴ്ചയും പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ആളുകളെ ലിസ്റ്റിട്ട് കൊല്ലുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദി സംഘടനയും അതിൻ്റെ രാഷ്ട്രീയ വിഭാഗമായ എസ്ഡിപിയെയും നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവരുടെ കൊലവിളി പ്രസംഗങ്ങൾ തുടരുന്നത്. ആലപ്പുഴയിൽ എസ്ഡിപിഐ പ്രവർത്തകനായ ഷാൻ കൊല്ലപ്പെട്ട ശേഷം പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കരിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് എന്ന് അന്നേ ശ്രീ വത്സൻ തില്ലങ്കരി പ്രതികരിച്ചിരുന്നതാണ്. പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ RSS ഹിന്ദു ഐക്യവേദി നേതാക്കളുടെ പിന്നാലെയുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇന്നും തുടരുന്ന കൊലവിളി പ്രസംഗങ്ങൾ. വത്സൻ തില്ലങ്കരിയുടെ പോലീസ് സുരക്ഷ പിൻവലിപ്പിക്കാനുള്ള ശ്രമവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് സൂചന. നാടെങ്ങും മൈക്ക് കെട്ടി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ നടത്തുന്ന കൊലവിളി പോലീസ് കേട്ടില്ലെന്ന് നടിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ കുട്ടി നേതാവിൻ്റെ പ്രസംഗം ഒന്ന് കേട്ടുനോക്കാം. അതുകൊണ്ട് നേരത്തെ ഇവിടെ നാസർ മാഷ് സൂചിപ്പിച്ചു, ഏതോ രാജേഷ് അല്ലേ, ഇത്ര പേരെന്താ, ഒരു രാജേഷ് ഇവിടെ വലിയ പ്രകടനങ്ങളൊക്കെ നടത്തിപ്പോയി. പ്രിയപ്പെട്ട രാജേഷ്, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നാദാപുരത്തിന്റെ ടൗണിലൂടെ പ്രകടനം പിടിച്ചുപോയ ആളുകളുണ്ട്, RSS കാര്. അത് മുന്നിൽ കുറെ ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാർ നിൽക്കുന്നു എന്നുള്ള ധൈര്യത്തിന്റെ ഉറവില്, ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് RSS ആണെന്നുള്ള ധൈര്യത്തിന് ഇവിടുത്തെ ഹിന്ദു ഐക്യവേദിയുടെയും അതുപോലെ ഹിന്ദു ജാഗരണിന്റെയൊക്കെ ആളുകള് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് നേരെ വംശീയ നിക്ഷേപം നടത്തിക്കൊണ്ട് പ്രകടനം നടത്തിപ്പോകുന്നു. പ്രകടനമൊക്കെ നിങ്ങൾ നടത്തിക്കോ, പ്രശ്നമില്ല. നിങ്ങളുടെ ഹിന്ദു ഐക്യവേദിയുടെ തലമുതിർന്ന നേതാവ് വത്സൻ തില്ലങ്കേരി, പാപ്പട രാജേഷ് മനസ്സിലാക്കേണ്ടത്, വത്സൻ തില്ലങ്കേരി നാല് 40 RSS കാരുടെയും അതുപോലെ തന്നെ 4 പോലീസുകാരുടെയും RSS വലിയ തന്നെ പിന്നെ കരിമ്പൂച്ചകളുടെയും ഒക്കെ അകമ്പടിയോടുകൂടി നിന്നിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നത്. ആ വെല്ലുവിളി, പോപ്പുലർ ഫ്രണ്ടിന്റെ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് ഒരുപാട് സുരക്ഷാ വലയത്തിന്റെയും Z കാറ്റഗറി സെക്യൂരിറ്റിയുടെയും ഒക്കെ അകത്തളത്ത് നിന്നുകൊണ്ടാണ്. പാപ്പട രാജേഷിന് ഈ പറയുന്ന Z കാറ്റഗറിയും Y കാറ്റഗറിയും ഒന്നും ഉണ്ടാവില്ല. പിന്നീട് എല്ലാ കാലഘട്ടത്തിലും വത്സൻ തില്ലങ്കേരിക്ക് ഇതേ സെക്യൂരിറ്റിയോട് കൂടിയിട്ട് പ്രവർത്തിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കാൻ വേണ്ട. വത്സൻ തില്ലങ്കേരി ഒന്ന് മനസ്സിലാക്കണം, എല്ലാ കാലഘട്ടത്തിലും നിങ്ങൾക്ക് ഈ സെക്യൂരിറ്റി ഉണ്ടാവില്ല. ഒരു നാൾ ഈ സെക്യൂരിറ്റി മാറുന്നൊരു ദിനം വരും, അന്ന് ഷാൻ സാഹിബിന്റെ നീതി അവിടെ നടപ്പിലാക്കുമെന്നാണ് പോപ്പുലർ ഫ്രണ്ടിന് പറയാനുള്ളത്. നിങ്ങൾ എന്താ കരുതിയത്, ഞങ്ങളെല്ലാം മറന്നു കഴിയുന്ന ആളുകളാണെന്നാണോ? കുറെ സെക്യൂരിറ്റിമാരുണ്ടെങ്കിൽ ഞങ്ങൾ ഭയപ്പെട്ട് പിന്നോട്ട് പോകുന്ന ആളുകളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരുപക്ഷെ എന്നും സുരക്ഷയ്ക്കായി പോലീസ് ഉണ്ടാവില്ല എന്നാണോ പോലീസ് ഇല്ലാത്ത സമയം വരുന്നത്? അന്ന് ഞങ്ങൾ നീതി നടപ്പിലാക്കും എന്നാണ് പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും തെരുവുകളിൽ മതഭ്രാന്തന്മാർ നടത്തുന്ന അതേ രീതിയിലുള്ള പ്രസംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ വേദിയൊരുക്കി കൊടുക്കുകയാണ്. കൊലവിളി പ്രസംഗങ്ങൾക്കെതിരെ കേസെടുക്കാതെ പോലീസ് ഉരുണ്ടുകളിക്കുന്നു. എന്നാൽ ഈ തീവ്രവാദികളെ ജനാധിപത്യപരമായ രീതിയിൽ തുറന്നുകാട്ടുന്ന BJPയുടെ ജനജാഗ്രതാ സദസ്സുകൾക്കെതിരെ കോവിഡ് നിയന്ത്രണങ്ങൾ ചൂണ്ടിക്കാട്ടി 100 കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്ന നേതാവാണ് വത്സൻ തില്ലങ്കരി. ഭയം അദ്ദേഹത്തെ ബാധിക്കാറില്ല. എന്ത് വില കൊടുത്തും തീവ്രവാദത്തെ തുടച്ചു നീക്കാൻ RSS പ്രതിജ്ഞാബദ്ധമാണ്. ഹിന്ദു സംഘടനാ നേതാക്കളെയാണ് തീവ്രവാദികൾ ഇന്ന് ഉന്നം വയ്ക്കുന്നതെങ്കിൽ നാളെ അവർ ഹിന്ദുക്കളെ മുഴുവനായി ലക്ഷ്യം വച്ചേക്കാം. പക്ഷേ 1921 ഹിന്ദു അല്ല ഇന്നത്തെ ഹിന്ദുവെന്ന് കൊലവിളി പ്രസംഗങ്ങൾ നടത്തുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെയും SDPIയുടെയും കുട്ടി നേതാക്കളും ഇവർക്ക് കുടപിടിച്ചു കൊടുക്കുന്ന സർക്കാരും ഒന്നോർത്താൽ നന്ന്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.